നമുക്ക് തീരെ സൗണ്ട് ഇല്ല കേട്ടോ. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ 100% കറക്റ്റാണ്. 2 വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് ബെയറിംഗ് കംപ്ലൈന്റും കാര്യങ്ങളാണ്. ഇവിടെ പറഞ്ഞത് ബെയറിംഗ് മാറണം, അത് മാറണം, പിന്നെ സസ്പെൻഷൻ കംപ്ലൈന്റ് ആണ്, സസ്പെൻഷന്റെ ബുഷ് മാറണം, എന്തെല്ലാമായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നത് നമ്മുടെ കാറിൻ്റെ ഗ്രാൻഡ് ഐറ്റനെ പറ്റിയിട്ടാണ്. അപ്പോൾ എൻ്റെ വണ്ടിക്കൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി ഓടുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു കടകടാന്നൊരു സൗണ്ട് കേൾക്കും. എന്ന് പറഞ്ഞാൽ ടയർ നമ്മുടെ റോഡ് ഫ്ലിറ്ററെ തട്ടുമ്പോഴൊരു സൗണ്ട് ഉണ്ടല്ലോ, അതേ സൗണ്ടായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ആകുന്നത്. അപ്പോൾ ഞാൻ പല വർക്ക്ഷോപ്പിലും കാണിച്ചു. അപ്പോൾ അവരെല്ലാം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലെ ടയറിൻ്റെ ബെയറിങ് പോയെന്നിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനിതുപോലെ വേറൊരു നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കോട്ടയിൽ തൊട്ടടുത്ത് ഒരു വർക്ക്ഷോപ്പിന് അല്ലെങ്കിൽ ഒരു സർവീസ് സെൻറ്ററിൽ കാണിച്ചപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ വണ്ടി ഹൈഡ്രോളിക് പൊക്കിയിട്ട് ടയറെല്ലാം ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ബാക്ക് ടയർ ഈ വണ്ടി ഒരു 2-3 മാസം ഒരു വീട്ടിൽ കിടന്നിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇല്ലാതെ തന്നെ കിടന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ സമയത്ത് ബാക്കിലെ ടയറിൻ്റെ ഒരു സൈഡ് ചെറിയൊരു ബൾജിങ്ങും ചെറിയൊരു സൈഡിൽ അകത്തോട്ടും പോയിട്ടുണ്ട്. ഒരു അലൈൻമെൻറ്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ സൗണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഓർത്തു. അപ്പോൾ അവരും പറഞ്ഞതാണ് സ്റ്റെപ്പിനെ ഇട്ടൊന്ന് ഓടിച്ച് നോക്കുക, ചിലപ്പോൾ അതിൻ്റെ നമുക്ക് അറിയാൻ പറ്റും. ബെയറിങ്ങിൻ്റെ ആണെങ്കിൽ സൗണ്ട് കാണിക്കും, അല്ലെങ്കിൽ ടയറിൻ്റെ ആണെങ്കിൽ സൗണ്ട് കാണിക്കത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് സ്റ്റെപ്പിനെ ഇട്ടിട്ടൊന്ന് വണ്ടി ഓടിച്ച് നോക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം സ്റ്റെപ്പിന് ഇന്ന് അനിയനും വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ സഹായത്തോടെ വണ്ടി ജാക്കി കിളത്തിയിട്ട് നമുക്ക് സ്റ്റെപ്പിനെ വെച്ചിട്ടൊന്ന് ഓടിച്ച് നോക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പം രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഗ്രാൻഡ് ഐറ്റനിൽ ഇങ്ങനൊരു വിഷയമുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഒന്ന് ഓൺ ആക്കുമ്പോഴത്തേക്ക് ആ പമ്പ് വർക്കാവും. ആ പമ്പ് വർക്കായതിന് ശേഷം ഒന്നുകൂടെ ഓഫാക്കണം, ഒന്നുകൂടെ ഓൺ ആക്കണം. അപ്പോൾ പമ്പ് വർക്കായി നിൽക്കുക. അപ്പോൾ വണ്ടി ന്യൂട്രലാണോ നോക്കണം. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും 2 പ്രാവശ്യമാണ് പറഞ്ഞേക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ഓൺ ആക്കിയിട്ട് എന്നിട്ട് നമ്മൾ കൊടുക്കുക. സ്റ്റാർട്ടായി. ഇച്ചിരി ഫ്രണ്ടിലോട്ട് എടുത്താലേ പറ്റത്തുള്ളൂ. നമുക്ക് ജാക്കിയും കാര്യങ്ങളെല്ലാം വണ്ടിയുടെ ബാക്കിലാണ്. വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തു നമ്മൾ വണ്ടി ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം ഊരി ഇതാണ് നമ്മൾ പറഞ്ഞ ടയറ്. ടയറിൻ്റെ നമുക്ക് ഊരിയിട്ട് നോക്കാം. ഈ ടയറിൻ്റെ സൗണ്ടാണ് പറഞ്ഞേക്കുന്നത്, ലെഫ്റ്റ് സൈഡിലെ ബാക്ക് ടയറിൻ്റെ സൗണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കിത് ഊരിയിട്ട് സ്റ്റെപ്പിനെ ഇട്ടിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ ഡിക്കി തുറക്കുകയാണ്. ഡിക്കി തുറന്നതിന് ശേഷം പാഴ്സലിട്ട് ഇവിടെ ഇതിനെ ഒരു മൂലയ്ക്കോട്ട് കൊണ്ട് മാറ്റി ഇവിടെ മാറ്റി സൈഡിലോട്ട് വെക്കാം. ബൈക്കാണ്, 2 ബൈക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ സൈൻ ബോർഡ് റോഡ് സൈഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ സ്പാനറും ഹുക്ക് ഒക്കെ. ഇത് നമ്മുടെ ജാക്കുമാനെ റിലീസ് ചെയ്യുന്നത് ആദ്യം അൺസ്ക്രൂ ചെയ്യുക, എന്നിട്ട് അവനെ എടുക്കുക. ഇതാണ് നമ്മുടെ സ്റ്റെപ്പിന് എടുത്തു. ഇനിയും ഇത് അധികമല്ല, ഇത് ഓടിയിട്ടേ ഇല്ല. ഇത് 165/65 നമ്മുടെ വണ്ടി കിടക്കുന്നത് 175 കിടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പിന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നമുക്ക് ചെക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇപ്പം നോക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ട്രക്കിൻ്റെ ഒക്കെ ഒരു പരിപാടിയാണ്. ഇതുപോലെ ഒരു ലോങ് കമ്പി എടുക്കുക, ഇതുപോലെ കയറ്റി വെക്കുക, എന്നിട്ട് നമ്മളെല്ലാ നെട്ടും ലൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫിറ്റ് ചെയ്തു. വണ്ടി ഹാൻഡ് ബ്രേക്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് വെക്കണം. ഇറങ്ങിയേക്കാണ്. വീല് നമ്മുടെ വീലിനട്ട് എപ്പോഴും ഊരുമ്പോൾ കോണോട് കോണ് വേണം ഊരാൻ. എന്നിട്ട് ഇതിട്ട് ഊരിയതിന് ശേഷം നമ്മൾ അടുത്ത് ഊരുന്നത് വീലിനട്ടല്ല ഊരി ഇത് റിമൂവ് ചെയ്യണം. പിന്നെ ശരിക്കും കേടെന്ന് പറഞ്ഞാൽ ഈ ചള്ളിയിരിക്കും ടയറ്. ഇതിവിടെ ഇത് കിടന്ന് ചള്ളിയതാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മളിത് മൂടിക്കട്ട് മാറ്റം
എപ്പോഴും സമയമുള്ളപ്പോൾ ഇതെല്ലാം ഊരി ഒന്ന് ബ്രേക്ക് ഷൂ എല്ലാം ചെക്ക് ചെയ്യണം. പിന്നെ കൊടുക്കുമ്പോൾ എപ്പോഴും കോണോട് കോട് ചേർത്ത് നട്ട് മുറുക്കാം. ഇപ്പം ഈ ഭാഗത്ത് നട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗത്ത് തന്നെയാണ്. അറിയാവുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ചെയ്യാൻ പറ്റില്ല. ഇതുപോലത്തെ ഒരു കമ്പി എടുത്തിട്ട് ടൈറ്റ് ചെയ്യുന്ന ഇച്ചിരി ഫോഴ്സ് കിട്ടും. ഇപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി ജാക്ക് റിലീസ് ചെയ്യും. ഓടിച്ച് നോക്കിയിട്ട് സൗണ്ട് ഉണ്ടെങ്കിൽ ബെയറിങ്ങിൻ്റെ ആയിരിക്കും, സൗണ്ട് ഇല്ലെങ്കിൽ ഈ ടയറിൻ്റെ ആയിരിക്കും. അപ്പം ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ മെയിൻ റോഡിൽ കയറുമ്പോൾ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ റോഡെന്ന് പറഞ്ഞാൽ വേറും പന്നലായിട്ട് കിടക്കുക. 1-2 മാസമായി മൊത്തപ്പൊടി. ഒരു ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീടൊക്കെ പിന്നെന്താ പറയുന്നത്, മഞ്ഞിൻ്റെ വേറൊരു അവസ്ഥയിലാണ്. വീടിനകം വരെ അടിച്ച് പൊടി കയറുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ കയറിയിട്ട് നമുക്ക് ആ സൗണ്ട് ഉണ്ടോ എന്ന് നോക്കാം. നമ്മുടെ കുഞ്ഞ് ഗണപതിക്ക് ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് 2 വർക്ക്ഷോപ്പിൽ ചെന്നു. 2 നല്ല മെയിൻ വർക്ക്ഷോപ്പ്, ഞാൻ പേര് പറയുന്നില്ല, പക്ഷെ 2 നല്ല പേര് കേട്ട വർക്ക്ഷോപ്പ്. സോറി, പനിയുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് അവർ വണ്ടി ഓടിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വണ്ടി ജാക്കിയിൽ ഓരോ ടയറും കിടത്തിയിട്ട് കറക്കി നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞ് ബെയറിങ് കംപ്ലൈൻ്റ് ആണ്, ബെയറിങ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത്. ഓക്കെ, അത് ഞാനും വിശ്വസിച്ച്, കാരണം ഞാൻ യൂട്യൂബിലെല്ലാം നോക്കിയപ്പം ആ സൗണ്ട് വരുന്നത്, ഒരു ഹമ്പിങ് സൗണ്ട് വരുന്നത് ബെയറിങ്ങിനാണെന്ന് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് പിന്നെയും എനിക്കൊരു സമാധാനം ഇല്ലാതെ നമ്മുടെ അടുത്ത് തന്നെ ഒരു പുതിയ സർവീസ് സെൻറ്റർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സർവീസ് സെൻറ്ററിൽ ഞാൻ ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങനെ ഞാനൊന്ന് ഓടിച്ചു നോക്കണമെന്ന് പറഞ്ഞു. പുള്ളി ഓടിച്ചു നോക്കി എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ടുവന്ന് ജാക്കിയിൽ ഹൈഡ്രോളിക്ക് കയറ്റിയിട്ട് പറഞ്ഞു, വീലെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ബാക്കിലെ ടയറിൻ്റെ കംപ്ലൈൻറ്റാണ്, അത് ഇരുന്നിട്ടുള്ള വണ്ടിയാണ്, അതുകൊണ്ടാണ് പുള്ളി വണ്ടി വീട്ടിൽ കിടക്കുമായിരുന്നു, ഓടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ടയറിൻ്റെ ഒരു ചള്ളിച്ചായിരുന്നു ഈ സൗണ്ട് ഫുള്ള് കാണിച്ചത്. അപ്പോൾ ആ ടയർ മാറ്റി ഞാൻ ഇന്ന് സ്റ്റെപ്പിന് ഇട്ട് ഓടിച്ചു. സൗണ്ട് എന്ന് പറയുന്ന സാധനമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ വണ്ടി. കാരണം ഞാൻ എടുക്കാൻ നോക്കിയത് വാഗണറായിരുന്നു. പക്ഷെ വാഗണറിലും സൂപ്പർ പെർഫോമൻസ്. 1.2 ലിറ്റർ എഞ്ചിന്, കപ്പ എഞ്ചിനാണ് വരുന്നത്. വണ്ടി ഓണായി കിടക്കുന്ന പോലെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. നമുക്ക് ഗിയറിൻ്റെ വൈബ്രേഷൻ പോലും ഇല്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും എന്തുകൊണ്ടിലും നമുക്കൊരു എല്ലാ ഓപ്ഷനും ഇതിനകത്ത് അവൈലബിൾ ആയി കിട്ടിയിട്ടുണ്ട്. മറണ്ട ഓപ്ഷനും കാര്യങ്ങളും. എന്തുകൊണ്ടും നമ്മൾ ഈ ടയർ അഴിക്കുവാണ്. അപ്പോൾ ടയറിൻ്റെ കംപ്ലൈൻ്റ് അത് നമ്മൾ മനസ്സിലാക്കി. ഓൾമോസ്റ്റ് നമ്മൾ വീലെല്ലാം നട്ട് ടൈറ്റ് ചെയ്ത് ഇനി ജാക്കി റിലീസ് ചെയ്തതിന് ശേഷം ബാക്കി ഒന്നുകൂടെ ഒന്ന് ചവിട്ടി പിടിച്ച് നട്ടെല്ലാം ഒരു ടൈറ്റ് ആണ്. ജാക്കി നമ്മൾ റിലീസ് ചെയ്തു. ജാക്കി റിലീസ് ചെയ്തതിന് ശേഷം അപ്പോൾ ഈ ടയർ മാറേണ്ടതാണ്. ഈ ടയറിനാണ് കംപ്ലൈൻറ്റ്. ഓടിത്തീരുന്നത്ര ഓടിത്തീരിട്ട് എന്നിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇനി സ്റ്റെപ്പിന് കഴുകി നമ്മൾ തിരിച്ച് കയറ്റി വെക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ടയറിൻ്റെ വിഷയമാണ്. ബാക്കി വർഷപ്പേര് പറഞ്ഞ് ഫ്രണ്ടിലെ ടയറിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് മനസ്സിലായത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് നമ്മൾ പ്രൂഫ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ഫ്രണ്ട്സ്.